feels like a test that I fail, so depressed when I can't seem to get out. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can't and I won't. That's what guides me the most. Your lies, I'll do what I want. നമ്മളിപ്പോൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരടുത്ത് മീനടത്തൂർ എന്ന സ്ഥലത്തുള്ള ജബീൽ ഫാം ഹൗസിലാണ്. ബാക്കി നമ്മുടെ ജബീൽ ഫാം ഹൗസിലത്തെ ബാക്കി എല്ലാ വിശേഷങ്ങളും നമ്മളെ കരീം ഭായിയോട് ചോദിച്ചറിയാം. കരീം ഭാ, എന്താണ് നമ്മളെ ജബീൽ ഫാം ഹൗസ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി? ജബീൽ ഫാം ഹൗസ് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു 6-7 മാസത്തോളാണ്. വളരെ നല്ല ഉഷാറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നല്ല ആടുകളെ കൊണ്ടുവന്നിട്ട് കർഷകരിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് കുറച്ച് ആടുകളെ ക്രോസിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ ബാക്കി വിൽപ്പനയൊക്കെ ആയിട്ടാണല്ലോ ചെയ്യുന്നത്. നമ്മളിവിടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് 15ഓളം മുട്ടന്മാരെ ക്രോസിങ്ങിന് വേണ്ടി മാത്രം നിർത്തുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട്? കേരളത്തിൽ ഇത്രത്തോളം മുട്ടന്മാരില്ല. 15 മുട്ടന്മാരൊന്നും ഇല്ല. 18 മുട്ടന്മാർ ഞങ്ങൾ 3 ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ 18 മുട്ടന്മാരത്തോളമായി. ഇവർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളും സെപ്പറേറ്റ് ആണ്. പിന്നെ നമ്മളൊരാടിനെ ക്രോസ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് 2 ആടുകളെ കൊണ്ട് ക്രോസ് ചെയ്ത് കൊടുക്കും ഒരേ സമയത്ത്. 2 ഐറ്റം ബ്രീഡ്. അപ്പോൾ അവരെ കുഞ്ഞുങ്ങൾ 2 ഐറ്റം ബ്രീഡിൽ കിട്ടണം. നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ഗ്രോത്ത് ഉള്ള, നല്ല പാലുള്ള, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കർഷകർക്ക് കിട്ടണം. അപ്പോൾ അതിനാണ് നമ്മളിത്ര നല്ല ഹെവി നല്ല മുട്ടന്മാരൊക്കെ ഓരോ കൊണ്ടുവരുന്ന ആടിൻ്റെ ബോഡി ഷേപ്പിനനുസരിച്ചുള്ള മുട്ടന്മാരെ കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്ത് കൊടുക്കും. അത് നമ്മളെ പ്ലാനിങ് ആണ്. അത് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കുഞ്ഞുങ്ങൾ അവർക്ക് ഇറങ്ങും. ആ കുഞ്ഞുങ്ങളെ കണ്ട സന്തോഷം കൊണ്ട് അവർ വീണ്ടും വരും. അവർ അടുത്ത ആളിലേക്ക് എത്തിക്കും. അങ്ങനെ തന്നെയാണ് നമ്മളെ വിജയം. കാരണം ഇപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പൊക്കെ നമ്മളെ ഹൈദരാബാദ് വീട്ടിലിറങ്ങിയ കുഞ്ഞുങ്ങൾ അപ്പോൾ നമ്മളടുത്ത് കൊണ്ടുപോയ ആടുകളിൽ നിന്ന് നമ്മളടുത്ത് ക്രോസ് ചെയ്ത് കൊണ്ടുപോയ ആടുകളിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളെ ഫോട്ടോസ് നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ ഒത്തിരി വളരെയധികം സന്തോഷമാണ്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നമുക്ക് വളരെയധികം സന്തോഷമാണ്. നമ്മൾ ഇത്രയും ക്വാളിറ്റിയിൽ നമ്മുടെ മുട്ടന്മാർക്ക് ഇത്രയും ക്വാളിറ്റിയിൽ വരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴമാണ്. പിന്നെ നാടൻ മുട്ട, അതേമാതിരി കാടമുട്ട, ലിവർ ടോണിക്, അതേപോലെ തന്നെ മീനെണ്ണ, ഇങ്ങനത്തെയുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും. പിന്നെ അതേമാതിരി ലേഖങ്ങളുണ്ട്. കാരണം അവർ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പൊതുവെ കുറവാണോ ഇവിടെ? ഒന്നുമില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടർമാർ എത്ര അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സന്ദർശനം എനിക്ക് നിർബന്ധമാണ്. അവർ വന്നിട്ട് നോക്കി പോകണം, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ഡോക്ടർമാരെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് സ്കീമും നമുക്ക് വരുന്നുണ്ട്. ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവരുടെ? ക്വാറന്റൈനൊക്കെ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ക്വാറന്റൈൻ സിസ്റ്റം അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്താൽ നമുക്ക് ശരിയാവില്ല. ആളുകൾ ഒരുപാട് എൻക്വയറി കഴിഞ്ഞു. ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് നമ്മൾ ആടുകളെ സെറ്റായിട്ട് ഇവിടുത്തെ തീറ്റ, വെള്ളം, കുടി, ഭക്ഷണം കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഞങ്ങൾ ആടുകളെ കർഷകർക്ക് കൊടുക്കാറുണ്ട്. എല്ലായിടത്തേക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം വന്ന ആടൊക്കെ കേരളത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും എത്തിയിട്ടുണ്ട്. എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അതിനെ വളരെയധികം ഹാപ്പിയാണ്. ഈ പ്രാവശ്യം വന്ന ആടുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ആടെത്തിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഞങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നാളെ കാസർഗോഡ് നിന്ന് ഒരു ടീം അവർ വന്ന് ബുക്ക് ചെയ്ത് അവരെല്ലാം മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഒരു 20 എണ്ണമാണ്. അങ്ങനെ ഓരോരുത്തർക്കും വലിയ വലിയ സ്കീമുകൾ, ആടുകൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉപരി എന്താണ്, ഒരു കർഷകർ ആട് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ ആ കർഷകർ നമ്മൾ കൊടുക്കുന്ന ആട് നമ്മളെ മുട്ടന്മാരെ കൊണ്ട് ക്രോസ് ചെയ്യിക്കുന്ന നമ്മളെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തന്നെ തിരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഈ കൂട്ടിൽ കാണുന്ന കുഞ്ഞുങ്ങൾ 3 കുഞ്ഞുങ്ങളും നമ്മളെ OIC ക്രോസ് ചെയ്താണ്. നമ്മൾ ഹൈദരാബാദിൽ മുട്ടൻ ക്രോസ് ചെയ്ത കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ ആ 3 കുഞ്ഞുങ്ങളെ നല്ല വിലയോടെ തന്നെ തിരിച്ചെടുത്ത് ഞങ്ങൾ കർഷകർക്ക് എത്തിക്കും. അത് ഞങ്ങൾക്ക് 100% നല്ല വിശ്വാസമുള്ള നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ നാട്ടിൽ പെറ്റ് വളർന്ന കുട്ടികൾ അവരെ തിരിച്ചെടുത്തു. അവരെ നമ്മൾ തിരിച്ചെടുക്കും. ഏകദേശം എന്ത് റേറ്റിനാണ് നമ്മളിവിടെ ആടിനെ കൊടുക്കുന്നത്? ആടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ 275 റുപ്യ മുതലുള്ള ആട് കിടന്നു. 275 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ട് പിന്നെ 300, 350 കിലോൻ്റെ റേറ്റ് ആണോ? കിലോ ലൈവ് ആയിട്ടാണ്. 300, 350, 400 അങ്ങനെ പോകും റേറ്റ്. ഏറ്റവും കൂടുതൽ 550, 600 വരെയൊക്കെയുള്ള ആടുകളൊക്കെ ഉണ്ട്. എല്ലാം ഉണ്ട്, മിക്സാണ്.
നമ്മൾ അറിവിനായിട്ട് എങ്ങനെ ആടുകൾ കൊടുക്കലുണ്ടോ? അറിവിനായിട്ട് ആടില്ല, നമ്മൾ വളർത്താനാണ് ആടുകളെ കൊണ്ടുവരാറുള്ളത്. അതിനുള്ള ആടുകൾ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ഇറക്കണമെങ്കിൽ ഇറക്കുക, വളർത്തണമെങ്കിൽ വളർത്താം. ആ രൂപത്തിൽ പ്രേക്ഷകർക്ക് അറിയണമെന്നുണ്ടാവും, പുതിയ കർഷകർക്കൊക്കെ വരും തലമുറയിലെ കർഷകർക്കൊക്കെ ഇതൊരു സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ നല്ലൊരു മേഖലയാണോ? തീർച്ചയായിട്ടും വളരെയധികം മനസ്സിന് സംതൃപ്തി കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന ഒരു മേഖലയാണ്. ഇതൊക്കെ ഇറങ്ങിയാലേ അറിയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ലാഭം എന്ന് പറഞ്ഞാൽ സത്യം പറയാനുണ്ടെങ്കിൽ നല്ല ലാഭം തന്നെയാണ്. ഈ ലാഭം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത്? ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് ലാഭം എടുത്തിട്ട് കൂടുതൽ സൈനിങ്, കൂടുതൽ ബിസിനസ്. അതാണ് ഞങ്ങളെ വിജയം. അതാണ് ഞങ്ങളെ ഓർഡറും, അതാണ് ഞങ്ങൾക്കുള്ള എന്താ പറയുക, ഞങ്ങൾക്കുള്ള എന്തും അതാണ്. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് ചെറിയൊരു ലാഭം എടുത്തിട്ട് കർഷകർക്ക് സാധനം എത്തിക്കുക. അവർക്ക് എത്തിക്കുമ്പോൾ അവർക്ക് കുറഞ്ഞ വിലക്കൊരു സാധനം കിട്ടുന്നത്, അവരതിമ്പോൾ അവർക്ക് കിട്ടുന്നു, അങ്ങനെ മറ്റൊരു കിട്ടുന്നു. അങ്ങനെ ആയിട്ട് സൈക്ലിംഗ് ആയിട്ട് പോവുകയാണ്. അതുകൊണ്ട് എന്താണ്, നമുക്ക് കൂടുതൽ ആളുണ്ട്, കസ്റ്റമറുണ്ട്, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ട്, ഉഷാറായിട്ട് മുന്നോട്ട്. ഫാർമഹൗസിൽ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത് 300ഓളം ആടുകൾ വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഇനി ആകെ ഉള്ളത് ഒരു 90 ആടുകൾ മാത്രമേ ഉള്ളൂ. ഒരു 7 ദിവസം കൊണ്ട് എല്ലാ ആടുകളും സെയിലായി പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആടുകൾക്കുള്ള ആടുകൾക്കുള്ള ബുക്കിങ്ങും ആയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ സെയിലും കാര്യങ്ങളൊക്കെ ഓൺലൈൻ വഴിയാണോ അതോ? ഓൺലൈനിലുണ്ട്, ഡയറക്റ്റായിട്ട് വരാനാണ് നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. കാരണം കൂടുതൽ നമ്മൾ സ്കീം മുഖാന്തരമുള്ള ആടുകൾ കൊടുക്കുന്ന കാരണം, അല്ലെങ്കിൽ കർഷകരിലേക്ക് അവർ ഞങ്ങളതൊന്ന് ആദ്യം കൊണ്ടുപോയ കർഷകർ തന്നെയാണ് കൂടുതൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പുതിയ കർഷകർ ഇപ്രാവശ്യം ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വളരെയധികം സന്തോഷമുള്ള മെസ്സേജ് തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിലൊക്കെ. മൊത്തം ട്രെയിനിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അടക്കം മൊത്തം 18 ആടുകളല്ലോ ഉള്ളത്, ക്രോസിംഗ് ബ്രീഡുകൾ. അപ്പോൾ അതിൽ ഇക്കാക്ക് എങ്ങനെ കൂടുതൽ താല്പര്യമുള്ള ഏതെങ്കിലും? നമ്മളെ മക്കളാണ്. അത് സൽമാൻ മുതൽ ടീച്ചറുണ്ട്, ചിലോയി, പർപ്പച്ചാരി, സോജത്ത്, ഇങ്ങനെ പോകും. ഹൈദരാബാദി കളറ്, ഡബ്ബ വീട്ടിൽ, ഷെര വീട്ടിൽ, ഇങ്ങനെ മിക്സറായി ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, ഒരു കർഷകന് ഏതാണ് വേണ്ടത് അതുകൊണ്ട് ക്രോസ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മളെ ഉദ്ദേശം. കരിയുമ്പോൾ ഈ ആട്ടുംകുട്ടി ഏകദേശം എന്ത് വില വരും? ഈ ആട്ടുംകുട്ടി നമുക്കൊരു 4000 രൂപ ഒക്കെ വരും. നല്ല ആട്ടുംകുട്ടി, നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടി. ഇതേ രൂപത്തിലുള്ള ആട്ടുകുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് കർഷകർ കൊണ്ടുപോയി. ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഒരാഴ്ച ബ്രീഡുകളുള്ളതാണ്. ആ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അതിൽ ഓരോന്നിനായിട്ട് റേഞ്ച് ഇങ്ങനെ 4, 4.5, 5, 5.5, 6, 6.5 ഇങ്ങനെ കയറിപ്പോകും. ഒരേ ഐറ്റം ഇതിനനുസരിച്ച്. സാധാരണക്കാർക്ക് പറ്റിയ ആടുകൾ ഇവിടെ ഉണ്ട്, ഇഷ്ടമാതിരുണ്ട്. അവരാണ് വരുന്നത്. നമ്മൾ സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ ആടുകൾ ഉണ്ട്. आपका नाम क्या है? जैनुल अब्दीन। इधर कितना साल से काम करते हैं? 1 മहीना. ഒരു മാസം. ഇതാണ് നമ്മളെ കുഞ്ഞുട്ടിക്ക. നമ്മളെ 3 ആൾക്കാരുണ്ട് ഇവിടെ. അതിലത്തെ മെയിൻ ആളാണ് കുഞ്ഞുട്ടിക്ക. ഇക്ക നമ്മുടെ സബീൽ ഫാം ഹൗസിൽ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് എന്താണ്? എത്ര നാളായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്? 1 മാസമായിട്ട് കൊടുക്കുന്നു. മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ? ഇപ്പോൾ സുഖമാണ്, കുഴപ്പമില്ല, നല്ല ഡീസൻ്റാണ്. നമ്മുടെ സബീൽ ഫാം ഹൗസിലത്തെ ഏത് ബ്രീഡിനെ പറ്റി അറിയാനാണെങ്കിലും അതിനെ സംബന്ധിച്ച് വാങ്ങാനാണെങ്കിലും നമ്മുടെ കരീം ഭായിയെ കോൺടാക്ട് ചെയ്താൽ മതി. കരീം ഭായിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. BTech കർഷകൻ എന്നൊരു യൂട്യൂബ് ചാനലാണ്. ഇത് കാണുന്ന ആളുകൾ മാക്സിമം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ബെല്ലൈക്കൻ അമർത്തിയിട്ട് എനേബിൾ ചെയ്യുക. കാരണം ഇതിന് പുതിയ വീഡിയോസുകൾ ഇവർ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് കർഷകരെ കടമയാണ്, നമ്മളെ ഓരോരോ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിൻ്റെയും കടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വന്നതിന് ഞാൻ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുക. കാരണം വിദ്യാർത്ഥികളായിട്ട് ഈ ഒരു ആടുകളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റി. അവർക്ക് ഈ രംഗത്തേക്ക് നാളെ അവർക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഇറങ്ങി വരാം. അവർക്ക് മറ്റുള്ളവർക്ക് പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ മാക്സിമം അത് ഇവരെ സപ്പോർട്ട്